ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് കളർ പെൻസിൽ ഉപയോഗിച്ചിട്ട് എങ്ങനെ MS ധോണീനെ വരയ്ക്കണം എന്നാണ് നോക്കാൻ പോണത്. വീഡിയോയിലോട്ട് പോകണ മുമ്പ് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ബ്ലാക്ക് കളർ ഉപയോഗിച്ചിട്ട് അവർ കണ്ണിൻ്റെ ഭാഗം ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ലൈറ്റ് ബ്രൗൺ ഉപയോഗിച്ചിട്ട് ഒന്ന് ഷെയ്ഡ് ചെയ്യുക. എന്നിട്ട് റെഡ് കളർ ഉപയോഗിച്ചിട്ട് ഒന്ന് ഷെയ്ഡ് ചെയ്യുക. പിന്നെ ഡാർക്ക് ബ്രൗൺ ഉപയോഗിച്ചിട്ട് ഒന്ന് ഷെയ്ഡ് ചെയ്യുക. എന്നിട്ട് ഓറഞ്ച് കളർ ഉപയോഗിച്ചിട്ട് ഒന്ന് ഷെയ്ഡ് ചെയ്യുക. എന്നിട്ട് പിങ്ക് കളർ ഉപയോഗിച്ചിട്ട് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ബ്രൗൺ, റെഡ്, ഡാർക്ക് ബ്രൗൺ, ഓറഞ്ച്, പിങ്ക് വെച്ചിട്ട് ഈ ഒരു ഭാഗമൊക്കെ ഒന്നും കൂടി ഒന്ന് ഷെയ്ഡ് ചെയ്തുക. എന്നിട്ട് ഡാർക്ക് ബ്രൗൺ ഉപയോഗിച്ചിട്ട് ചുണ്ടിൻ്റെ ഭാഗം ഒന്ന് വരച്ചു കൊടുക്കുക. പിന്നെ പിങ്ക് കളർ ഉപയോഗിച്ചിട്ട് ഒന്ന് ഷെയ്ഡ് ചെയ്യുക. എന്നിട്ട് ലൈറ്റ് ബ്രൗൺ, റെഡ്, ഡാർക്ക് ബ്രൗൺ, ഓറഞ്ച്, പിങ്ക് ഈ ഒരു കളറൊക്കെ ഉപയോഗിച്ചിട്ട് ഈ ഒരു കാതിൻ്റെ ഭാഗം ഒരു കരച്ചു കൊടുക്കുക. എന്നിട്ട് ബ്ലാക്ക് കളർ ഉപയോഗിച്ചിട്ട് മീശ, താടി, മുടി ഈ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഓറഞ്ച് കളർ ഉപയോഗിച്ചിട്ട് ഈ ഷർട്ടിൻ്റെ ഭാഗമൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.